ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ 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 ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ जैसे രാമ माता जी ഹരേ ഹരേ കൃഷ്ണ हरे कृष्ण माता जी। हरे कृष्ण। प्रणामम। हरे कृष्णा। കൃഷ്ണ हरे हरे कृष्ण कृष्ण माता जी। माता जी। हरे कृष्ण। प्रणाम माता जी। हरे प्रणाम। कृष्णा। हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി, हरे പ്രണാമം कृष्णा। മാതാജി. हरे कृष्ण प्रणाम प्रणाम। माता जी। നമുക്ക് തുടങ്ങിയാലോ മാതാജി? തുടങ്ങും മാതാ ജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. നന്നായിട്ട് നമുക്ക് തുടങ്ങാം. സന്തോഷം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാ ജി. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മിൻ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാധികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത യഥാരൂപം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാരും വിചാരിക്കണ്ടാവും ഇത് ഏത് മാതാജിയാന്ന് അല്ലെ. ഹരേ കൃഷ്ണനെ പരിചയം ഉണ്ടാവും എല്ലാവർക്കും ഇല്ല അല്ലെ. എൻ്റെ പേര് മായാതീത മംഗളദേവിദാസി. ഇന്ന് സൗമ്യ മാതാജിക്ക് ഒരു പ്രത്യേകം ഒരു മുടക്കം വന്നതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് 6 അധ്യായം പഠിച്ചു അല്ലെ. ഹരേ കൃഷ്ണ. കഴിഞ്ഞിരിക്കാണോ? ആരും മിണ്ടണില്ലല്ലോ. 6 കഴിഞ്ഞു. 6-ാമത്തെ അധ്യായം ഇന്നലെ കഴിഞ്ഞു മാതാജി. ഇന്ന് 7-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഇന്ന് 7-ാമത്തെ അധ്യായം, അതായത് ഭഗവത്ഗീത യഥാരൂപം. ആരാണ് എഴുതിയത്? നമ്മൾക്ക് വിവർത്തനവും ഭാവാർത്ഥമൊക്കെ നൽകിയത് ആരാണ്? ശ്രീ ഭക്തി വേദാന്ത പ്രഭുപാദർജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇടയ്ക്ക് എൻ്റെ ഒരു ചോദ്യങ്ങളൊക്കെ വരുവേ. ആരും പണിഞ്ഞു പോവരുത് കേട്ടോ, എൻ്റെ കൂടെ ഉണ്ടാവണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾക്ക് ഭഗവാന്റെ ഈ വാണി നമ്മൾക്ക് എല്ലാവർക്കും ശ്രവിക്കാനും മനസ്സിലാക്കാനും ഉള്ളൊരു മഹാഭാഗ്യം ഉണ്ടായത്. ഈ ഭഗവത്ഗീത യഥാരൂപത്തില് ഈ കേൾക്കാനും പറയാനും ഒക്കെ ഇരിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അല്ലെ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്ര വലിയൊരു ഒരു തത്വം, നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥമാണ്. വളരെ ഈസി ആയിട്ട് നമ്മൾ 18 ദിവസം കൊണ്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ആകെ എത്ര അധ്യായം ഉണ്ട് നമ്മുടെ ഭഗവത്ഗീതയില്? 18 അധ്യായം അല്ലെ. അപ്പൊ അതില് ഏറ്റവും ആദ്യത്തെ 3 ഭാഗമാക്കി തിരിച്ചാല് നമ്മുടെ 6 അധ്യായം തോന്നാണ് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. അത് നമ്മുടെ കഴിഞ്ഞു. ഇനി അടുത്ത 7-ാമത്തെ അധ്യായം തുടങ്ങി 12-ാമത്തെ അധ്യായം വരെയാണ് സെക്കൻഡ് പാർട്ട്. ആദ്യത്തെ കർമ്മയോഗമാണെങ്കിൽ 2-ാമത്തത് ഭക്തിയോഗം, 3-ാമത് 13 തുടങ്ങി 18 വരെയുള്ള 6 അധ്യായം ജ്ഞാനയോഗം അല്ലെ. എന്താണ് യോഗം എന്ന് പറഞ്ഞാൽ? എല്ലാത്തിലും ഒരു യോഗം ഉണ്ട്. എന്താണ് യോഗം? ഭഗവാനോട് ചേർന്നിരിക്കുക. ഹരേ കൃഷ്ണ. ഒക്കെ മനസ്സിലാക്കിയ നല്ല മിടുക്കത്തികളൊക്കെയാണ്. ഹരേ കൃഷ്ണ. യോഗം നമ്മൾ പറയും, പണ്ട് യോഗയ്ക്ക് പോണം എന്നൊക്കെ പറയും. പക്ഷെ അതല്ല ഈ യോഗം എന്ന് പറയുന്നത് ഭഗവാനോട് ചേർന്നിരിക്കുക അല്ലെ.
സർവാകർഷകനായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചേർന്നിരിക്കാനായിട്ട് ഒരു അവസരം കിട്ടിക്കണ. അത് ഏറ്റവും എല്ലാം ഭഗവാൻ പെട്ടെന്ന് ഓരോരുത്തർക്ക് കൊടുക്കും. പക്ഷെ ഭക്തി മാത്രം കിട്ടാൻ ഇത്തിരി പാടാണ് മൂപ്പര്. ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഭഗവാന് ഭക്തര്. അപ്പൊ ഭക്തര് എന്ന് നമ്മളൊക്കെ ഭക്തരെന്ന് ഇങ്ങനെ പറഞ്ഞ് തുടങ്ങാന്ന് മാത്രം. ഇനി നമ്മൾ ഭക്തരാവണം. ഈ ഭഗവത്ഗീത മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമ്മൾ ഭക്തരാണോ, അത് എവിടെ വരെ എത്തി, ഏതാണ് നമ്മുടെ പൊസിഷൻ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയിലേക്ക് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഇതുകളാണ് ചാപ്റ്റേഴ്സ്, അല്ലെങ്കിൽ അധ്യായങ്ങളാണ് ഇനി വരണ 6 അധ്യായം. അപ്പൊ നോക്കാം നമുക്ക്. ഇത് വിജ്ഞാന യോഗം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എവിടെ വരെ എന്തുവരെ നോക്കാം നമുക്ക്. അതായത് ധ്യാനയോഗം ആയിരുന്നു അല്ലെ കഴിഞ്ഞ അധ്യായത്തില്. ധ്യാനയോഗം. അതായത് ധ്യാനയോഗത്തിലൂടെ സർവ്വജീവജാലങ്ങളുടെയും പ്രഭവ സ്ഥാനമായ ആദിപുരുഷൻ. ആരാണ് ആദിപുരുഷൻ? ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ. എന്താണെന്നറിയാം, ഇടയ്ക്ക് 3 മണിക്കൊക്കെ നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും വേണ്ടാന്ന് വെച്ച് നമ്മുടെ കൂടെ വന്നിരിക്കുന്നവരൊന്ന് ചിലപ്പോ ഒന്നുറക്കം വന്നാലോ ഇടയ്ക്ക് ഒരു ചോദ്യങ്ങളൊക്കെ ചോദിച്ചാല് നമ്മുടെ കൂടെ വരും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ധ്യാനയോഗത്തിലൂടെ സർവ്വജീവജാലങ്ങളുടെയും പ്രഭവസ്ഥാനമായ ആദിപുരുഷനെ സേവിക്കാതെയും അദ്ദേഹത്തോടുള്ള കടമയെ അവഗണിക്കുകയും ചെയ്യുന്നവൻ എന്താണ് ഈ മൂലസ്വരൂപം എന്ന് അറിയുന്നില്ല. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടിയാണ് ഭക്തിയോഗം. കർമ്മഫല പാടില്ല അല്ലെ, നമ്മൾ പറഞ്ഞു കർമ്മഫലേച്ഛ പാടില്ല. കർമ്മയോഗിയിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളർന്നാലേ അത് ഭക്തിയോഗമായി തീരും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുള്ള പടിയാണ് ഭക്തിയോഗം. യോഗത്തിന്റെ പരമകഷ്ട. ഈ ഭക്തി യോഗത്തിന് നമുക്ക് വേറൊരു പേര് പറയാൻ സാധിക്കുമോ? എങ്ങനെ നമ്മുടെ അവബോധം എങ്ങനെയായാലാണ് ഭക്തിയോഗത്തിലെത്തുക? നമ്മുടെ അവബോധം എന്തായിരിക്കണം? കൃഷ്ണാവബോധം അല്ലെ. നമ്മള് കൃഷ്ണാവബോധത്തിൽ വന്നാല് അതിനുള്ള വേറൊരു പേര് തന്നെയാണ് ഭക്തിയോഗം. ഭഗവാൻ കൃഷ്ണന്റെ ആ മൂലസ്വരൂപം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല് കുറേശ്ശെ നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് എത്തിച്ചേരാം അല്ലെ. നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ തന്നെ പേര് ശ്രീല പ്രഭുപാദർ എന്തെന്നിട്ടിരിക്കണ? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. ശ്രീല പ്രഭുപാദരുടെ പേരൊന്നും ഇട്ടില്ല. എന്താ ഭഗവാന്റെ പേരോട് ചേർത്താണ് എന്തിട്ടിരിക്കണേ? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. നമ്മുടെ അവബോധം എല്ലാവർക്കും അവനതിൻ്റെ ഉള്ളിൽ ഒരു അവബോധം ഉണ്ട്. അതിനെന്താക്കി മാറ്റണം? നമ്മള് ഭഗവാനിലേക്ക് ചേർത്ത് വെക്കണം. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ആ കൃഷ്ണാവബോധത്തില് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മള് ഭഗവത്ഗീതയില് ഭഗവാന്റെ വാണി, ഭഗവാന്റെ വാക്കുകളാണ് നമ്മൾ ശ്രവിക്കാൻ തുടങ്ങിയത്. അപ്പൊ നമ്മൾക്ക് എന്ത് വരും? ഒരു അതീന്ദ്രിയ ജ്ഞാനം വരും. ഇവിടെ പറഞ്ഞു വിജ്ഞാന യോഗം. എന്താണ് ജ്ഞാനം? പിന്നെന്താ വിജ്ഞാനം? ഇതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഈ അധ്യായത്തില്. എന്താണ് ജ്ഞാനം? കൃഷ്ണാബോധത്തെ പറ്റി വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നതാണ് ജ്ഞാനവിജ്ഞാന യോഗത്തില്. ഭഗവാന്റെ വിഭൂതികളൊക്കെ പ്രകടമാകുന്ന ഓരോരോ അധ്യായങ്ങൾ വരുംതോറും ആദ്യത്തെ 6 അധ്യായം പറഞ്ഞു വ്യത്യസ്തങ്ങളായ യോഗവിധികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തന്നു. ഇനി ഒരു വിഭൂതി. നമ്മള് ഭൗതികതയിലാണ്, പക്ഷെ ആത്മാവ് എങ്ങനെയാണ്? അഭൗതികമാണ് അല്ലെ. ആ പ്രപഞ്ചത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ജ്ഞാനം ഉണ്ടാവണം. ഇപ്പൊ നമ്മൾ പറഞ്ഞു പഞ്ചസാരയ്ക്ക് മധുരമാണ് അല്ലെ. പഞ്ചസാരയ്ക്ക് മധുരമാണെന്ന് പറഞ്ഞു. പക്ഷെ അത് നമ്മളിത് രുചിച്ചു നോക്കിയാല് പിന്നെ ഒരാളും പറയണ്ട. പഞ്ചസാര കേട്ടാൽ തന്നെ അറിയാൻ പറ്റും എന്താന്ന് അതിന് മധുരം. നമ്മൾ രുചിച്ചു. അപ്പൊ അങ്ങനെ മനസ്സിലാക്കാം. ജ്ഞാനം എന്നുള്ളത് പഞ്ചസാരയ്ക്ക് മധുരമാണെന്ന് നമ്മൾ പുസ്തകത്തിലൂടെയോ അല്ലെങ്കിൽ അമ്മമാര് പറഞ്ഞിട്ടോ അങ്ങനെയൊക്കെ അറിയുമ്പോൾ അത് ജ്ഞാനായി. അത് രുചിച്ചു നോക്കുമ്പോൾ അതിന് ശരിയാണ്, ഇതിന്റെ മധുരമാണ് പഞ്ചസാരയ്ക്ക്. അല്ലെങ്കിൽ ഉപ്പെന്ന് കേൾക്കുമ്പോ തന്നെ നമ്മള് അത് രുചിച്ചു നോക്കിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാവും? ഉപ്പിന്റെ രുചി അല്ലെ.
അതുപോലെ ഇപ്പൊ തേനിന്റെ കുപ്പി കാണുമ്പോഴത്തേക്കും നമുക്കറിയാം അതിന്റെ അകത്ത് എന്താണ് അതിന്റെ സ്വാദെന്ന് മനസ്സിലാകും. അതിനാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. നമ്മള് ജ്ഞാനം, അറിവ്, അത് നമ്മൾ ആചരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെന്തായി മാറി? വിജ്ഞാനമായി മാറി. അനുഭവിച്ചറിയുമ്പോൾ ഒരു സംശയവും ഇല്ല നമ്മൾക്ക്. ഉപ്പ് കണ്ടാലും പഞ്ചസാര കണ്ടാലും അഥവാ കയ്പയ്ക്ക് കണ്ടാല്, ഇതൊക്കെ കയ്പയ്ക്ക് അത് അറിയാത്ത കുട്ടികൾ വേഗം എടുത്ത് വെച്ച് കടിക്കും. കടിച്ചു കഴിയുമ്പോൾ അവരുടെ മുഖത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്ത് സ്വാദാണ് അതിന് കിട്ടിപ്പോയേന്ന്. അപ്പോഴാണ് ആ കുട്ടി ആ കയ്പയ്ക്കയുടെ സ്വാദ് അറിയാം. പിന്നെ അത് കാണുമ്പോഴത്തേനും അതിന് മനസ്സിലാവും എനിക്ക് വേണ്ട, കയ്പാണത് അല്ലെ. അപ്പൊ ആ ജ്ഞാനം എന്നുള്ളത് എന്തായി മാറും? വിജ്ഞാനമായി മാറുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ എന്ന് കേട്ടിട്ടുണ്ട്, ആ ഭഗവാനെ കാണാൻ നമുക്കൊരു കൊതി തോന്നണം, ഒരു ആസക്തി. എനിക്കും ഭഗവാനെ കാണണം. നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ടൊന്നും ഭഗവാനെ കാണാൻ സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? അതിന് അതീന്ദ്രിയമായ ഒരു മനസ്സുണ്ടാവണം അല്ലെ. പല രൂപത്തിൽ നമ്മുടെ ഇരയത്തെ ഭഗവാൻ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവർക്ക് പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും ഭഗവാന്റെ സാന്നിധ്യം. എന്റെ കൃഷ്ണ ആ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെപ്പോഴും പറയും. ഇല്ലെന്നുണ്ടെങ്കിലോ എന്ന് ചോദിച്ചുകൊണ്ട് അല്ലെ, എന്തൊരു അത്ഭുതമാണ് അവിടെ നടന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സ്ഥലത്ത് വെച്ചും നമ്മൾ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതെങ്ങനെയാണ്? സാധന അനുഷ്ഠിച്ചുകൊണ്ട് നമ്മള് ജപിച്ച്, അതുപോലെ മതി കൃഷ്ണനെ ഒന്ന് ഉള്ളഴിഞ്ഞൊന്ന് വിളിച്ചാ മതി. അപ്പ വിളിപ്പുറത്താര് വരും? ഭഗവാൻ വരും. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഭക്തവത്സലനാണ്. ആരാണ്? ഭക്തവത്സലനാണ്. അപ്പൊ ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സാധനങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. ഒരു നേരെ അരണ്ട വെളിച്ചത്തിൽ നമുക്കൊരു ഊഹം തോന്നും, ഇന്നതല്ലേ ഇരിക്കണത് എന്ന് തോന്നും. പിന്നെ അവിടെ പ്രകാശം വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിയായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അതുപോലെ നമ്മുടെ മനസ്സിനെ തെളിയിക്കണം ഭഗവാനെ കാണാനായിട്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊക്കെ യോഗികളെ എങ്ങനെയാണ് അവരെ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും സാധന ചെയ്ത് നമ്മുടെ ജ്ഞാനം ഉറപ്പിച്ചാല് എന്ത് സാധിക്കും? സത്വഗുണം വളരും. ശ്രീല പ്രഭുപാദര് തന്നെ പറയുന്നുണ്ട്, നിങ്ങള് സത്വഗുണത്തിലെങ്കിലും എത്തണം. അപ്പൊ സത്വഗുണം പോരാ, അതിനേലും മുകളിൽ ഒരു ഗുണമുണ്ട്. അതേതാണ് അറിയോ? ശുദ്ധ സത്വഗുണം. അവിടേക്കൊക്കെ എത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മൾ എവിടെ വരെ എത്തണം? സത്വഗുണത്തിലെങ്കിലും എത്തിയാലാണ് നമ്മൾക്ക് ആരെ അനുഭവപ്പെടാൻ സാധിക്കുക? ഭഗവാനെ അനുഭവപ്പെടാൻ സാധിക്കണം. ഹരേ കൃഷ്ണ. നമുക്ക് ശ്ലോകത്തിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര. ആരാണ് കുന്തിപുത്രൻ? അർജുനൻ. ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടെ. നമ്മളിപ്പോ തന്നെ പറഞ്ഞൂലേ, നമ്മൾക്ക് ഭഗവാനെ കാണാനായിട്ട് എന്ത് വേണം? ഒരു ആസക്തി വേണം. ആസക്തമായ, എന്താണ് ആസക്തി? ഒരു എന്താണ്? വെറും ആഗ്രഹം. അതിനേക്കാളും എന്ന് അറിയൂലേ, ഭയങ്കരമായിട്ടുള്ള ആഗ്രഹത്തിനാണ് ആസക്തി എന്ന് പറയുന്നത്. ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളൊക്കെ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം. കേൾക്കൂ. ശൃണു എന്നാണ് പറയുന്നത്. ശൃണു തശൃണു. കേൾക്കൂ. കേൾക്കാനുള്ളൊരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ കുന്തിപുത്ര എന്താ പറയണ? ഭഗവത്ഗീത ഈ കൃഷ്ണാബോധത്തെ പറ്റിയാണ് ഈ അധ്യായത്തിൽ വിശദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞ? കൃഷ്ണാബോധമാണ് സർവോത്കൃഷ്ടമായ യോഗം. അപ്പൊ എന്താവണം? കൃഷ്ണാബോധത്തിലേക്കുള്ള ചവിട്ടുപടികൾ മാത്രമാണ് മറ്റ് യോഗങ്ങൾ. ഇതെല്ലാം നമ്മുടെ ശിലപ്രഭുപാദരുടെ യഥാരൂപം ഭഗവത്ഗീത ബുക്കിന്റെ ഭാവാർത്ഥം നമ്മൾ എന്നും പറ്റുന്നത് ഇത് അധ്യായങ്ങളിൽ കൂടെ പെട്ടെന്നൊന്ന് വായിച്ചു പോണം. പിന്നെ നമുക്ക് ലെവൽ 2 ഓരോ ശ്ലോകങ്ങളും കൃത്യമായിട്ട് വിവരിച്ച് പഠിക്കാൻ സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം? 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാല് നമ്മൾ ഭഗവാനെ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കണം.
ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ആ നവവിധ ഭക്തിയിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രവണവും കീർത്തനവും. ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രവണം, കീർത്തനം, സ്മരണം. മൂന്നും പ്രധാന. എല്ലാതും 9 ചെയ്യുന്നവരുണ്ട്. അതില് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മസമർപ്പണം. അതുകൊണ്ടാണ് ഇതിലൂടെയൊക്കെ നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ പറയുന്നത്, തസ്രണു, നീ കേൾക്കൂ, പൂർണ്ണമായും എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറയാം. ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് പൂർണ്ണ ബോധത്തോടെ, അതായത് കൃഷ്ണാവബോധത്തോടെ, ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി നമ്മൾ യോഗം എന്ന് വെച്ചാൽ ഭഗവാനിലേക്ക് ചേരുക. അപ്പൊ ആ സംശയങ്ങളൊക്കെ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്നാണ് പറയണത്. അപ്പൊ വൈദിക സാഹിത്യത്തിലെല്ലാം കൃഷ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഭഗവാൻ തന്നെ അർജുനോട് നേരിട്ട് പറയണം, ഞാൻ പറയുന്നത് നീ കേൾക്കൂ. അതീന്ദ്രിയമായത് ഭഗവാനിൽ തന്നെ വളർന്നു വരും. അപ്പൊ ഭാഗവതത്തിലൂടെയും ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഭാഗവതമൊക്കെ വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിലൂടെയും നമ്മൾക്ക് ഭഗവാന്റെ ലീലകളെയും ഗുണങ്ങളെയും കുറിച്ച് അറിയുമ്പോൾ ഭഗവാനിലൊരു ആസക്തി വരും. ആദ്യം നമ്മളൊരു തമാശ മട്ടിയിലായിരിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് ഈ കഥകളും ഈ ഇതുകളൊക്കെ ഒന്നും കേൾക്കാതെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. നമ്മള് എപ്പോഴും വിചാരിക്കും, എന്ത് ജോലി ചെയ്യുമ്പോഴും ഒന്ന് നാമം ജപിച്ചാൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. അങ്ങനെ കൃഷ്ണനിൽ നിന്നോ ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നോ. ഭഗവാനിൽ നിന്ന് കേൾക്കുന്നത് വേദങ്ങളിലൂടെയും ഭാഗവതത്തിലൂടെയും ഭഗവത്ഗീതയിലൂടെയും. ഭാഗവതത്തിലും ബ്രഹ്മർഷി ഭഗവാന്റെ ഗുണങ്ങളും രൂപങ്ങളും കഥകളും എല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ ഭഗവത്ഗീത എന്ന് വെച്ചാൽ ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്ന അതേ വാണികള് അതിലൂടെയും. അപ്പൊ അതെങ്ങനെയായിരിക്കണം? അപ്പൊ കൃഷ്ണനിൽ നിന്നോ അല്ലെങ്കിൽ കൃഷ്ണ ആ പരമ്പരയിൽ നിന്നുള്ള ഗുരുക്കന്മാരിലൂടെയോ നമ്മൾ ശ്രവിക്കണം. അപ്പോഴാണ് കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ സാധിക്കും. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ശൃണ്ണതാം സുഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹ്യ ഭദ്രാണി വിധുനോതി സുഹൃത്സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. അതായത് കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും എന്നാണ് പറയുന്നത് ശ്രീല പ്രഭുപാദര്. അപ്പൊ നമ്മൾക്ക് എത്ര കേട്ടാലും ഭഗവാന്റെ കഥകൾ കേട്ടാൽ നമുക്കൊരു മടുപ്പ് തോന്നൂല. പല പ്രാവശ്യമായി നമ്മള് ദാമോദര ലീലയും ദാമോദരാഷ്ടകവും ഒക്കെ കേൾക്കണം, ദാമോദര കഥയും കേൾക്കണം. പക്ഷെ ഓരോ കൊല്ലവും ആ കാർത്തിക മാസത്തിൽ വരുമ്പോ നമുക്കത് ആ കഥ കേൾക്കണത് ഒരു പുതിയ കഥയായിട്ടാണ് നമുക്ക് തോന്നുക. ഹരേ കൃഷ്ണ. ഇനി 3-ാമത്തെ ശ്ലോകം നോക്കാം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യദതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. ഇപ്പൊ നമ്മൾ ഒളിമ്പിക്സ് എല്ലാം നടങ്ങി ഓട്ട മത്സരം ഒക്കെ നടത്തണ, മാരത്തോൺ ഓട്ടം നടത്തണ, ഇവിടെ കുറേ ആൾക്കാർ പങ്കെടുത്ത് കുറെ പേരൊക്കെ വഴിയിൽ ക്ഷീണിച്ച് തളർന്ന് അവിടെ നിൽക്കും. അവസാനം ആ മാരത്തോൺ എന്നൊക്കെ പറയുമ്പോ കുറേ ദൂരം താണ്ടിയിട്ടാണ് ലക്ഷ്യസ്ഥാനത്തെത്തുക.
പലരും വഴിയിൽ തങ്ങിപ്പോകും. അതുപോലെ നമ്മുടെ കൃഷ്ണാബോധത്തിലും ഓരോന്ന് കേൾക്കാൻ പലരും വന്നിരിക്കും. പക്ഷെ കുറെ കഴിയുമ്പോൾ വിചാരിക്കും എന്താണ് ഇപ്പൊ ഇതൊക്കെ കേട്ടാ പോരെ, നമ്മൾ എന്തിനാ ആചരിക്കണത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്കൊരു ജീവിതം കിട്ടിയിരിക്കുന്നത് സുഖിക്കാനാണ്. ഇവിടെ ഉള്ളതൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഭൂമി തന്നിരിക്കണത് തന്നെ, ഇതിലെ സുഖ സൗകര്യങ്ങളൊക്കെ തന്നിരിക്കണത് എനിക്ക് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാട്ടും പാടി നടക്കുന്ന ഒരു വിഡ്ഢികളാണെന്ന് വിചാരിച്ച് പലരും വഴിയില് വിട്ടുപോകും. എന്നിട്ട് അതിലെത്ര പേര്, ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേരെന്നെ തികച്ചും അറിയുന്നതുമില്ല. ആകെ 1-2 പേരാണ് ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്നതെന്ന് ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പൊ പിന്നെ ശരിയല്ലേ, നമ്മള് പലരും ഇതിലൊക്കെ വന്നിട്ടുണ്ടാവും, എന്നിട്ട് മാറി നിന്ന് കുറ്റം പറഞ്ഞ് ഈ പോണവരെ കാല് പിടിച്ച് വലിച്ച് താഴെയിൽ കിടും. അപ്പൊ നമ്മൾ എന്ത് വേണം? ദൃഢനിശ്ചയം. നമ്മുടെ ടിക്കറ്റ് എടുത്തിരിക്കണം നമ്മൾ ഗോലോകത്തിലേക്കാണെന്നുള്ളത് ഓർമ്മിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, അതിനനുസരിച്ച് പരിശ്രമിക്കണം. ഈ മനുഷ്യ ജന്മം തന്നിരിക്കുന്നതിന്റെ ലക്ഷ്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ശ്രമിക്കുക. ഇനി അതിന്റെ ഇടയിൽ വിട്ടുപോയി എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ നമ്മളെ ബാങ്കിലിട്ട കാശൊന്നും കൂടെ നമ്മ പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളുടെ ആകെ ഒരു ബാങ്ക് ബാലൻസ് 10 നാമം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ടാണ് നമ്മൾ പോവുക. അതവിടെ നമ്മുടെ കൂടെ വരും. പിന്നെ നമ്മളെ ക്രൂരത ഒന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പൊ അതൊക്കെ ചെയ്യാണ്ടാവുമ്പോ തന്നെ നമ്മുടെ കർമ്മഫലം കുറയും. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഭാഗ്യം ചെയ്ത ആത്മാക്കൾക്ക് മാത്രമാണ് ഇങ്ങനെ നമ്മള് ഇതൊക്കെ കേൾക്കാനും, അല്ലെങ്കിൽ 3 മണി നേരത്തെ പല സീരിയലും ഇതൊക്കെ ഉണ്ടാവും. പല മായയിലും അങ്ങനെ അകപ്പെട്ട് കിടക്കണ ഓരോ കാര്യങ്ങളുണ്ടാവും. അതിനൊന്നും പോകാതെ നമ്മൾ വന്ന് ഇവിടെ 1 മണിക്കൂർ കാതോർത്തിരിക്കണ്ടെങ്കിൽ നമ്മളിലൊക്കെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നോക്ക, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കേട്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് എപ്പോഴും നമ്മൾക്ക് കാണാതെ നമ്മുടെ നാമത്തുണ്ടായിരിക്കണം. ആരാണ് ഈശ്വരൻ? ഈശ്വര പരമ കൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഈശ്വരൻ. സച്ചിദാനന്ദ വിഗ്രഹ. എങ്ങനെയുള്ളതാണ്? ചിത്ത് ആനന്ദം. സച്ചിദാനന്ദ വിഗ്രഹ. എപ്പോഴും സന്തോഷം മാത്രം തരുന്ന സച്ചിദാനന്ദ വിഗ്രഹ. അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഈ ഭൂമിയിലുള്ള എല്ലാ കാരണങ്ങൾക്കും കാരണക്കാരനായ ആദിർ ഗോവിന്ദനാണ്. ആദ്യ പുരുഷനാണ്, ഗോവിന്ദനാണ്. അതാര പറഞ്ഞിരിക്കണേ? ആദ്യത്തെ ജീവാത്മാവായ നമ്മുടെ ബ്രഹ്മാവ് തന്നെയാണ് ഭഗവാൻ ഇങ്ങനെ കീർത്തിച്ചിരിക്കണം. അതുകൊണ്ടാണ് ബ്രഹ്മസംഹിതയില് ഭഗവാനെ കീർത്തിക്കുന്ന ആ ശ്ലോകമാണത്. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ആദിപുമാനായ ഗോവിന്ദൻ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഭക്തി അതൊക്കെ ഒരു എളുപ്പമാണ്. ഒന്ന് അമ്പലത്തിൽ പോവുക, ഒരു ചന്ദനം നെറ്റിയിൽ അങ്ങോട്ട് കുറുകി ഒറ്റ വര. അപ്പൊ എന്താ, ഈ അമ്പലത്തിൽ നിന്ന് ഒരു പ്രസാദം കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും. അമ്പലത്തിന്റെ ചുറ്റും നടക്കുമ്പോ തന്നെ മറ്റുള്ളവരെ കാണുമ്പോ നമ്മള് ആവശ്യമില്ലാണ്ട് ഓരോരോ ഊഹാപോഹങ്ങളൊക്കെ ആലോചിച്ച് അവരെ പറ്റി ഒന്നോ പറഞ്ഞ് ഒക്കെ ഇങ്ങനെ വരുന്നതാ. അതല്ല ഭക്തി. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഹരേ കൃഷ്ണ. 4ാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ഭൂമിരാഭോനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. 5 പഞ്ചഭൂതങ്ങളും പിന്നെതാ വായു. 5 പഞ്ചഭൂതങ്ങളിൽ പെടുന്നതാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് പഞ്ചഭൂതങ്ങളിലോണ്ട് ഉണ്ടാക്കി. അതുകൊണ്ടാണ് നമ്മളുടെ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരം
പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു ചേരുന്നത്. പിന്നെ എന്തുകൂടിയുണ്ട്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അങ്ങനെ ആണ് 8 അടങ്ങുന്നതാണ് നമ്മുടെ ഭിന്നമായ ഭൗതിക പ്രകൃതി. അതും ആരെയാണ്? ഭഗവാന്റെയാണ്. എന്റെ എന്നാണ് പറയുന്നത്. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. ഇനി അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. ശ്ലോകം 7 5. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. എന്താണ് പറയുന്നത്? ഇവയ്ക്ക് പുറമെ, അപ്പൊ 8 ഭൗതിക പ്രകൃതിയിലുള്ളതുണ്ട്. അത് കൂടാതെ ഹേ മഹാബാഹുവായ അർജുന, അർജുനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതേതാണ് ഉത്കൃഷ്ട ശക്തി? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങള്, അതായത് നമ്മളെല്ലാരും, നമ്മൾ പഠിച്ചില്ലേ? 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. നമ്മൾ ആരാണ്? ഉറങ്ങിപ്പോയി എല്ലാരും. ഇല്ല മാഡം, നമ്മള് ജീവഗണം. നമ്മൾ ആരാണ് ശരിക്കും? നമ്മള് ശരീരമല്ല. പിന്നെ ആരാണ് നമ്മള്? ജീവഗണങ്ങളാണ്. നമ്മൾ ആത്മാവാണ് അല്ലേ? ആ ആത്മാവ് ആരുടെയാണ്? ഭഗവാന്റെ ഒരു പാർട്ടാണ്, ഭഗവാന്റെ ഒരു ഭാഗമാണ്. അത് എവിടെയുണ്ട്? ജീവഗണങ്ങളില്. ജീവനുള്ള എല്ലാ വസ്തുക്കളും, ചരാചരങ്ങളായ എല്ലാ വസ്തുക്കളിലും ഭഗവാന്റെ ആ ഉത്കൃഷ്ട ശക്തി. അപ്പൊ അധമം ഉണ്ട്. ഞാൻ അവിടെ പോയിരിക്കാന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അല്ല അടച്ചു. ഹരേ കൃഷ്ണ. ഇതില് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് ചെയ്യണേട്ടാ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു. ഭൗതിക പ്രകൃതിയിൽ എല്ലാ ഇതുകളും ഭഗവാൻ എല്ലാവർക്കും വേണ്ടി തന്നിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായ അളവില് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും മതിയാകുന്ന തരത്തിൽ എല്ലാ വിഭവങ്ങളും ഭഗവാൻ എത്ര കൃത്യമായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? സ്വാർത്ഥരായ മനുഷ്യര്, മൃഗങ്ങളാണെങ്കിൽ അതിനാവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് അവര് പോകും. പക്ഷെ നമ്മളാണെങ്കിലോ അതെല്ലാം ചൂഷണം ചെയ്യുന്നതാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. കണ്ടില്ലേ? ഇവിടെ ഭഗവാനും ലക്ഷ്മി ദേവി ഇരിക്കണ, ആ ഭഗവാന്റെ ഉള്ളിലിരിക്കണ പരമാത്മാവ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടും ജീവാത്മാവായിട്ടും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. ആനയുടെ ഉള്ളിലും അത്രയും വലിയ ഇതന്നുള്ള ജീവാത്മാവുണ്ട്. 2 തരം ആത്മാവുണ്ടെന്ന് നമ്മൾ പഠിച്ചു എന്ന് തോന്നുന്നത്. 2 തരം ജീവാത്മാവും പരമാത്മാവും. അപ്പൊ ഇത് ദിനോസറിന്റെ ഉള്ളിലായാലും ജിറാഫിന്റെ ഉള്ളിലായാലും സിംഹത്തിന്റെ ഉള്ളിലും കുരങ്ങന്മാര്, മനുഷ്യന്മാര്, ഒരു കുട്ടി, ഒരു വലിയ ആള്, ഇവരെല്ലാരും ഉള്ളിലും ജീവാത്മാവായിട്ട് ഇരിക്കുന്നത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് എല്ലാവരിലും ജീവാത്മാവായിട്ട്. ആ ജീവഗണങ്ങൾ എന്താ ചെയ്യണമെന്ന് പറയുന്നത്? നമ്മുടെ ഭഗവാൻ തന്നിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ അവര് ചൂഷണം ചെയ്യുന്നു. അപ്പൊ കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണ് ഈ ഉത്കൃഷ്ട ശക്തിയായ ജീവാത്മാവ്, ജീവഗണം കൂട്ടത്തോടെ ഉള്ളത്. എല്ലാ ജീവഗണങ്ങളും ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അതിനൊരു കലർപ്പുമില്ല. പക്ഷെ നമ്മള് ഭൗതികതയിൽ വന്നിട്ട് ആ ഭൗതിക ത്രിഗുണങ്ങളിൽ പെടുമ്പോഴാണ് നമ്മള് ബന്ധനസ്ഥരായിട്ട് ഇവിടെ തന്നെ നിന്നാൽ മതി, ഒരിക്കലും പോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കണം. ഇപ്പൊ ഒരു കുട്ടി, ഒരമ്മ എന്തോ കുറ്റം ചെയ്തിട്ട് ജയിലിൽ പോയി എന്ന് വിചാരിക്കുക. ജയിലിൽ പോയിട്ട് അവിടെ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പൊ അവിടെ പ്രസവിച്ചു. അപ്പൊ കുട്ടി കാണുന്നത് ആ ജയിലാണ് ഏറ്റവും ആദ്യം തന്നെ അതിന്റെ ലോകമായിട്ട് കാണുന്നത്. പിന്നെ അമ്മയുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്ത് പോകുന്ന പറയുമ്പോ അവന് താല്പര്യമില്ല അവിടെ നിന്ന് പോകാനായിട്ട്. അതായത് പുറമേ ഉള്ള ലോകം എന്താണെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അമ്മയ്ക്ക് അറിയാം ഇതെല്ലാം നമ്മുടെ ലോകം, പുറമേ പോണം, ഇതൊരു പാർട്ട് മാത്രമാണെന്നുള്ളത് അമ്മയ്ക്ക് അറിയാം. അപ്പൊ ആ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ അവൻ അവിടെ പുറമേ പോണെന്ന് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അവന്റെ ലോകം അതാണ്. അപ്പൊ അതുപോലെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല. ശരിക്കും പറഞ്ഞാല് നമ്മൾ പറഞ്ഞ ഓരോ ദിവസവും ഇവിടെ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി കിടക്കണം എന്നുള്ളൊരു ഇതിലാണ് നമ്മളിവിടെ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ സുഖങ്ങൾ കൂട്ടിക്കൊണ്ട് നമ്മളിവിടെ കഴിഞ്ഞുകൂടുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം.
മത്തപ്പലതരം നാഞ്ഞാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എന്താണ് പറയുന്നത്? പരതരം നാഞ്ഞത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇത് ഏറ്റവും ഒരു അർത്ഥമുള്ള ഒരു ശ്ലോകമാണ്. എന്താ പറയണത്? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തർ പറയും, മായാവാദികളും ഭഗവാനിലൊന്നും വിശ്വാസമില്ലാത്തവർ പറയും, എവിടെ ഭഗവാൻ, എവിടെയാ ഭഗവാൻ ഇരിക്കണ എന്ന് പറയും. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുകയാണ് ശില പ്രഭുപാദര്, അല്ലെ ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? ഒരു നല്ല മനോഹരമായ ഒരു മാല കണ്ടു. ആ മുത്തുകളാണ് നമ്മൾ അത് ശ്രദ്ധിക്കുക. ആ മുത്തുകളൊക്കെ നോക്കി ആ ഭംഗിയുള്ള മാല എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വർണം അതിന്റെ കൂടെയുള്ള കല്ലുകളും ഒക്കെ ഭംഗി, ആ എന്തൊരു നല്ല മാല എന്ന് പറയും. പക്ഷെ അത് ആ മാലയുടെ രൂപത്തിൽ വരാനായിട്ട് എന്താണ് ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നത്? ഒരു നൂല് വേണം, അല്ലെ? ആ നൂലിലാണ് ഈ മണികളൊക്കെ വളരെ വിദഗ്ധമായിട്ട് കോർത്ത് വെച്ചിരിക്കുന്നത്. ആ നൂലിനെ പറ്റി ആരും ശ്രദ്ധിക്കണില്ല. ഒന്ന് അബദ്ധവശാലും നമ്മുടെ കൈ പെട്ടെന്നൊന്ന് തട്ടിക്കഴിഞ്ഞാലോ, ആ നൂലെങ്ങാൻ പൊട്ടിപ്പോയാൽ എന്തായി? പിന്നെ ആ മാലയ്ക്ക് വല്ല ഭംഗിയുണ്ടാ? ആ മുത്തുകളൊക്കെ ചേർത്ത് വെച്ച് വെറുതെ നമ്മൾ പറക്കി കൂട്ടി ഒരു ഡബ്ബയിൽ ഇട്ട് വെക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുമായിട്ട് നമ്മൾക്ക് ആ മാലയുടെ ഭംഗി അതോടെ പോയി. അതുപോലെയാണ് ഭഗവാൻ. എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ആ മുത്ത് ഭംഗിയുള്ളതാണ്, എല്ലാ ജീവജഗണങ്ങളും ഭംഗിയുള്ളതാണ്. പക്ഷെ അത് ആരാണ് ഈ ജീവഗണങ്ങളെയൊക്കെ ഈ പ്രപഞ്ചത്തില് ഇങ്ങനെ കോർത്ത് ഭംഗിയോടെ വെച്ചിരിക്കണ ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാന്റെ നമ്മുടെ ശരീരം ഇങ്ങനെ നമ്മ ഭയങ്കര അഹങ്കാരത്തിൽ ഇങ്ങനെ പോകുമല്ലേ, നല്ല ഭംഗിയില് ഒക്കെ എല്ലാം ചെയ്തു പിടിച്ച് പോകും. നമ്മൾ പെട്ടെന്ന് ഒരു ആക്സിഡന്റ് ഒന്നും വന്നില്ലെങ്കിലും നിന്ന നിപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോണവരുണ്ട്. അതെന്താണ്? നമ്മുടെ ആത്മാവ് നമ്മളെ വിട്ടുപോയി. അപ്പൊ പിന്നെന്താണ്? പിന്നെ ജഡമായി തീർന്നു. പിന്നെ ഒരാളും അയാളുടെ പേര് പോലും പറയാനായിട്ട് അവസരം കിട്ടില്ല. എന്താ പറയാ? ബോഡി എന്നാണ് പറയാ, അല്ലെ? അതോടുകൂടി നമ്മുടെ ഇത് പോയി. അപ്പൊ അതുപോലെ നമ്മള് എല്ലാം ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ ആയ ഉത്കൃഷ്ട ശക്തിയിലാണ്, ആ ജീവാത്മാവിലാണ്. അപ്പൊ അതുകൊണ്ട് ജീവാത്മാവില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി മാതാജിയുടെ നെറ്റ് പോയതാന്ന് തോന്നുന്നു. വെയിറ്റ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് പറഞ്ഞാണ്. ഹരേ കൃഷ്ണ. ഹരേ രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദം ഖേ പൗരുഷം ദൃശു. എന്താണ് പറയണത്? ഇതൊക്കെ ഒരു വെള്ളത്തുള്ളി. ആ വെള്ളത്തുള്ളിയിൽ ആരാണ് ഉള്ളത്? ഭഗവാൻ തന്നെയാണ് ആ വെള്ളത്തുള്ളിയുടെ അകത്തും ഇരിക്കണത്, അല്ലെ? അപ്പൊ എന്താണ് അതിന്റെ വിവർത്തനം? നമുക്ക് നോക്കാം. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. എന്താണ് പറയണേ? ഹേ കുന്തിപുത്ര, ഭഗവാൻ അർജുനോട് പറയണേ, ജലത്തിലെ രസവും, ഈ ജലം എത്ര ഇതായിട്ടാണ് നമ്മൾക്ക് ജലമൊക്കെ വെച്ചിരിക്കണത്, അല്ലെ? എന്താണ്? സമുദ്രം നിറയെ ഉപ്പുവെള്ളം തന്നിരിക്കണം. ആ ഉപ്പുവെള്ളത്തില് സൂര്യന്റെ താപം തട്ടിക്കഴിയുമ്പോ അത് എന്തായിട്ട് മാറും? ബാഷ്പീകരിച്ച് ശുദ്ധജലമായിട്ട് മുകളിലേക്ക് പോയി മേഘങ്ങളായി അത് വർഷിച്ച് നമ്മൾക്ക് മഴ വരുമ്പോ ശുദ്ധജലം കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇത് കൃത്യമായിട്ട് ജലത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ചേർന്നിട്ട് ജലം ഉണ്ടാവുന്നു. ഒരു ബക്കറ്റ് ജലം അവർക്ക് സ്വന്തമായിട്ട് ഈ വാതകം കൊണ്ട് ഉണ്ടാക്കി നമ്മൾക്ക് ആവശ്യമുള്ള കുടിവെള്ളം നമ്മൾ തന്നെ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കുമോ?
ഓരോ സ്ഥലത്തും. അപ്പൊ കൃത്യമായിട്ട് ഭഗവാൻ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ശുദ്ധജലത്തിന്റെ സ്വാദം. നമ്മൾ ക്ഷീണിച്ച് വരുമ്പോ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുക. ആ വെള്ളത്തിന് ഭയങ്കര സ്വാദായിരിക്കും. അതായത് ഭഗവാന്റെ കാരുണ്യമാണ് നമ്മൾക്ക് ആ ജലത്തിലൂടെ ലഭിക്കുന്നത്. ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം. ഇനി കുറെ ദിവസം സൂര്യൻ ഇല്ല എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴെന്താണ്, ഈ ഭൂലോകം മുഴുവൻ മാലിന്യങ്ങൾ കൊണ്ട് നിറയുമല്ലേ. എല്ലാ വെള്ളവും മലിനജലവും ഒക്കെ സൂര്യനാണ് ബാഷ്പീകരിച്ച് കളയുന്നത്. അപ്പൊ എന്താവും, ഇവിടെ ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ സൂര്യചന്ദ്രന്മാരുടെ ആ പ്രകാശം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇത്ര വൃത്തിയായിട്ട് ഇവിടെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ മുറ്റവും ഇതൊക്കെ അടിച്ച് വൃത്തിയാക്കണം എന്നുള്ളൂ. ആ വെള്ളം എല്ലാം നടന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ മുഴുവൻ അശുദ്ധി നിറയും. അതേപോലെ വേദമന്ത്രങ്ങളിലെ പ്രണവമന്ത്രം, പിന്നെ ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ഞാനാകുന്നു. ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം കൃത്യമായി ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോന്നെടുക്കുമ്പോഴും ഭഗവാനെ പറ്റി ഓർക്കുക. എല്ലാത്തിലും ഉണ്ട് ഭഗവാന്റെ കയ്യൊപ്പ് അടങ്ങിയതാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദ്യ ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. ഇപ്പൊ നോക്ക്, അബ്ദുൽ കലാം അല്ലെ, APJ അബ്ദുൽ കലാം സയന്റിസ്റ്റ് ആയിരുന്നു. പിന്നെ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനായിട്ട് നമ്മ സ്വപ്നം കാണണം, ചിറകുകൾ വേണം എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും ബുദ്ധിയോടുകൂടി ഓരോ കാര്യങ്ങൾ കുട്ടികൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്തിരുന്നതും എല്ലാം ആയിട്ടുള്ള ആ മനുഷ്യന്റെ എന്താണ് ബുദ്ധിമാനാണെന്ന് പറയുന്ന ആ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയാണ്. അപ്പൊ എന്തൊരു നല്ല കാര്യങ്ങൾ ഇവിടെ ഉണ്ടോ, അതൊന്നും നമ്മളുടെ ഒരു കാര്യം കൊണ്ടല്ല. അത് നമ്മൾ അവളെ കാണാൻ ഒട്ടും ഭംഗിയില്ല എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മള് ഏതോ ജന്മത്തിൽ അങ്ങനെ ഓരോരോ കാര്യങ്ങള് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ആ കർമ്മഫലത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഇതെല്ലാം ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കണടാ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ബുദ്ധിമുട്ടുണ്ടെ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഒരു നെറ്റ് കുറവെന്ന് കാണിച്ചു, അതുകൊണ്ട് ചോദിച്ചാണ് കേട്ടാ. കേട്ടില്ലെങ്കിൽ പറയണം. അപ്പൊ ഞാൻ എന്റെ വീഡിയോ ഓഫ് ചെയ്താല് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കേൾക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 12ാമത്തെ ശ്ലോകം നോക്കാം നമ്മൾക്ക്. യേ ചൈവ സാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്തയേ വേദിതാൻ വിദ്ധീനാത്വഹം തേഷു തേമായി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയ്ക്കെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാൻ ഈ ഗുണങ്ങള് എല്ലാരും, ഇപ്പൊ ഒരാള് തമോ ഗുണത്തിലായി തീർന്നു, അല്ലെങ്കിൽ സത്വഗുണത്തിലായി, ഒരാൾ രജോ ഗുണത്തിലായി. ഇതെല്ലാം ഭഗവാന്റെ തന്നെ ത്രിഗുണങ്ങളാണ്. മായയിലുള്ളതാണ് അല്ലെ. എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഒരു ഗുണത്തിൽ നമ്മൾ പെട്ടു, അല്ലെന്നുണ്ടെങ്കിൽ ആ തരത്തിലുള്ളൊരു ജീവാത്മാവ്, ആ തരത്തിലുള്ളൊരു ശരീരം എന്തുകൊണ്ട് നമ്മൾ സ്വീകരിച്ചു എന്നുള്ളത് നമ്മുടെ കർമ്മം. നമ്മൾ അതിനു മുമ്പ് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് അത് കിട്ടിയത്. ഭഗവാനെ പഴിച്ചാരല്ല. ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും അധീനനാണ്. അത് ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. കണ്ട, ത്രിഗുണങ്ങളാണ് ഇവിടെ. നോക്ക്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അവരുടെ കയ്യിലെ ഒരു കളിപ്പാവയായിട്ട് നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം താഴേല്, ഓരോന്നിനും അടിമപ്പെട്ടിട്ട്. അതേസമയം ഇതിനൊക്കെ അധീനനായിട്ടുള്ള ഭഗവാനില് നമ്മൾ ചേർന്നിരുന്നു കൊണ്ട് തെറ്റുകളൊന്നും ചെയ്യാതെ ഈ നല്ലൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് നല്ല ഗുണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിച്ചാല് നമ്മള്
രക്ഷപ്പെട്ടു എന്നാണ് ഭഗവാൻ പറയുന്നത്. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ വസ്തുക്കളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ എന്താണ്, ഇപ്പൊ ഒരാള് രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെടും. അപ്പൊ ഈ ശിക്ഷിക്കപ്പെട്ടാല് ആ ജഡ്ജിക്ക് അതിൽ കുറ്റമില്ല. അയാളുടെ കർമ്മത്തിനനുസരിച്ചാണ് അയാൾ ശിക്ഷ വാങ്ങിയത്. ജഡ്ജിന് അയാളെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ജഡ്ജിനെ നമുക്ക് തൂക്കിക്കൊല്ലാനൊന്നും സാധിക്കില്ല. അതേസമയം മാറി നിന്ന് ജഡ്ജി ഒരാളെ വരണ വഴിക്ക് ഒരു കാര്യമില്ലാണ്ട് അടിച്ചാലും ചെയ്താലൊക്കെ അതില് അയാൾക്ക് ശിക്ഷ കിട്ടും. പക്ഷെ നിയമത്തിനനുസരിച്ചാണ് ജഡ്ജി ഇങ്ങനെ ഒരു നിയമം പാലിച്ചെന്നുണ്ടെങ്കിൽ ജഡ്ജിക്ക് പിന്നെ അതില് യാതൊരു കുറ്റവുമില്ല. അതുപോലെ ഈ ത്രിഗുണങ്ങൾക്ക് എല്ലാം അതീതനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹം നിർഗുണനാകുന്നു. ഈ ഗുണങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നതാണെങ്കിലും അദ്ദേഹത്തെ അതൊന്നും ബാധിക്കുന്നില്ല. അടുത്ത നോക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 7-14. അങ്ങനെ ആ ശ്ലോകങ്ങളുടെ പ്രാധാന്യം പറയുമ്പോൾ ആ നമ്പറിനും ഒരു പ്രാധാന്യം ഉണ്ടാവും. 7-ാമത്തെ ശ്ലോകം 14, 7-ാമത്തെ അധ്യായം 14-ാമത്തെ ശ്ലോകം നമുക്ക് ഓർത്തിക്കാം. അതേപോലെ 2-ാമത്തെ അധ്യായം 7-ാമത്തെ ശ്ലോകം, അങ്ങനെ 2-7 അങ്ങനെയൊക്കെ നമ്മൾ ഒരു പ്രാധാന്യം ഉണ്ടാവും ആ നമ്പറിനൊക്കെ. അപ്പൊ നോക്ക്, ദേവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിരേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ നോക്ക്, ഭവസാഗരത്തില് എന്താണ് ഭവസാഗരം എന്ന് പറയാനായിട്ട് കാരണം എപ്പോഴും ഒന്നിനും ഒരു നിശ്ചയില്ല. എന്താണ് അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു നമ്മൾക്കൊന്നും തീർച്ച പറയാൻ സാധിക്കില്ല. അങ്ങനെ എപ്പോഴും അങ്ങനെ അരയടിച്ചോ, ചിലപ്പോ സന്തോഷമായിരിക്കും, അപ്പൊ തന്നെ ചിലപ്പോ ഒരു ദുഃഖം നമ്മളെ കാത്തിരിക്കണ്ടാവും. അപ്പൊ നമ്മള് വളരെ സന്തോഷപ്പെട്ട് ഒരു ദിവസമാണെന്ന് വിചാരിച്ച് പായസമൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഐസ്ക്രീം ഉണ്ടാക്കി എല്ലാവരും കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഐസ്ക്രീം അല്ലെ പായസം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, നെയ്യിന്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് പായസത്തിന് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കഴിക്കാനിരിക്കണ സമയത്ത് പെട്ടെന്നൊരു ഫോൺ വന്നപ്പോ അത് കേട്ടപ്പോള് ഒട്ടും നല്ലൊരു കാര്യമല്ല. അതോടുകൂടി നമ്മൾക്ക് ആ പായസം പിന്നെ തിരിഞ്ഞു നോക്കാനായിട്ട് അല്ലെങ്കിൽ ആ പായസം എടുത്ത് കഴിക്കാനായിട്ട്, അപ്പോഴും പായസം അതേ ടേസ്റ്റോടുകൂടി അവിടെ ഇരിക്കണ്ടാവും. പക്ഷെ നമ്മുടെ സന്തോഷം അതോടെ പോയി. നമ്മള് ആ പായസം എടുത്തല്ല എത്രയും വേഗം ആ ന്യൂസ് കേട്ട അവിടേക്ക് എത്തണം. അല്ലെന്നുണ്ടെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു ആളുടെ പറ്റിയാണ് കേട്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ സന്തോഷവും അതോടെ പോയി. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ ഈ പ്രകൃതി, ഈ ഭവസാഗരം കടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത് ആരുണ്ട്? നമ്മുടെ അന്തരാത്മാവിൽ തന്നെ പരമപുരുഷനായിട്ട് ഭഗവാനുണ്ട്. ഭഗവാന് ഒന്ന് കൈ നീട്ടിയാല് ഉടനെ ഗരുഡന്റെ പുറത്ത് കയറിയിട്ട് ഏത് ഇതിൽ കാണിയാലും വന്ന് ഭഗവാൻ നമ്മളെ രക്ഷപ്പെടുത്തുന്ന കാണിക്കുന്ന ഒരു സ്ലൈഡാണിത്. അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാനില് തന്നെ എന്നെ രക്ഷിക്കാൻ ആരുണ്ടായിട്ട് എന്താ, ഒരു കാര്യമില്ല, എന്നെ രക്ഷിക്കാൻ എൻ്റെ ഭഗവാൻ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മള് ഒരു അഹങ്കാരത്തോടെ പറഞ്ഞാലും കുഴപ്പമില്ല. അതേസമയം ദ്രൗപദി 5 ഭർത്താക്കന്മാരുണ്ട്. അപ്പൊ ഒന്നിലും എനിക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എല്ലാം വില്ലാളി വീരനായ അർജുനൻ, ഇത്രയും ഇതായിട്ടുള്ള ഭീമൻ, യുധിഷ്ഠിരൻ, ധർമ്മം മാത്രം പ്രവർത്തിക്കുന്നത് യുധിഷ്ഠിരൻ, ഇവരൊക്കെ ഉണ്ട്, നകുല സഹദേവന്മാര്, ഇവരൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു നിന്ന ദ്രൗപദിനെയാണ് കൗരവ സഭയിലെ വസ്ത്രാക്ഷേപം ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും തലകുമ്പിട്ടിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ. അപ്പൊ ആരുമില്ല. ശരിക്കും അവളുടെ വിവസ്ത്രയാകാൻ പോണ സമയത്താണ് പെട്ടെന്ന് ഭഗവാനെ വിളിച്ചപ്പോഴാണ് ഭഗവാൻ അതും ഒരു കൈ കൊണ്ട് തടുക്കാൻ നോക്കി, എന്നിട്ടും പറ്റാണ്ടായപ്പോ 2 കൈയും ഉയർത്തിക്കൊണ്ട് ഭഗവാനെ വിളിച്ചപ്പോൾ ഭഗവാൻ ആ വിളിപ്പുറത്തെത്തി പാഞ്ചാലിയെ രക്ഷിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ അതുപോലെ നമ്മള് എപ്പോഴും ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കള് നോക്കും, എൻ്റെ ഭർത്താവ് നോക്കും, എൻ്റെ വീട്ടുകാർ ഇത്രയും വലിയ ആൾക്കാരാണ്, അവര് നോക്കും, ആ വീട്ടുപേരും അതും ഇതൊക്കെ പറഞ്ഞു എനിക്ക് എന്നെ ജോലിയുണ്ട്, ഞാൻ അങ്ങനെയാണ് ആനയാണ് പൂനെയാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾക്ക് ആരിലാണ് ശരണാഗതി പ്രാപിക്കേണ്ടത്? ഭഗവാൻ. പറഞ്ഞ എല്ലാവരും ഭഗവാൻ കൃഷ്ണ.
ശ്രീകൃഷ്ണനില്. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ. ഇനി 15ാമത്തെ ശ്ലോകം നോക്കാം. അന്നമാം ദുഷ്കൃതിനോ മൂഢഃ പ്രപദ്യന്തേ നരാധമാഃ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്? ദുഷ്കൃതരായ മൂഢന്മാര്. ഒന്നറിയില്ല അവർക്ക് ഈ ലോകത്തിനെ പറ്റിയും ഒന്നറിയാതെ ഇങ്ങനെ ഇരിക്കണവര് എന്നെ പറ്റി ഇങ്ങനെ എന്നെ ഓർക്കണേ ഇല്ല. പിന്നെ മനുഷ്യ അധമന്മാര്, മനുഷ്യകുലത്തിൽ ജനിച്ചു എന്ന് മാത്രമുള്ള മൃഗങ്ങളെക്കാളും കഷ്ടമായിട്ടുള്ള അധമ ജീവിതം നയിക്കുന്നവര് അവര്. പിന്നെ മായയില് ത്രിഗുണങ്ങളില് രജോ ഗുണത്തിലും സത്വഗുണത്തിലില്ല, രജോ ഗുണത്തിലും തമോ ഗുണത്തിലൊക്കെ അപഹരിക്കപ്പെട്ട ജ്ഞാനം, അവരെ ജ്ഞാനം തന്നെ അതിലൊക്കെ അടിയറവ് വെച്ചിരിക്കണം. അങ്ങനെയുള്ളൊരു നിരീശ്വരൻ, ഈശ്വരൻ ഒന്നുമില്ല. ഈ ഭൂമി തന്നിരിക്കുന്നത് എനിക്ക് സുഖമായി ജീവിക്കാനാണ്. ഇവിടെയുള്ളതൊക്കെ എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ നാവിൻ്റെ രുചിക്കും വേണ്ടിയിട്ടാണ്. എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും വേണ്ട. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിരീശ്വരവാദികളായി നടക്കുന്നവരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ്? മൂഢന്മാർ. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ഇവർ. കഴുത എപ്പോഴും ഭാരം ചുമന്നുകൊണ്ടിരിക്കും. അതിനൊരു തരി പുല്ല് കിട്ടിക്കഴിഞ്ഞാൽ അത് സന്തോഷമായി. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും ജോലി ചെയ്യുന്നു. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. ഇനി നരാധമന്മാർ. നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താണവനും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം, അവർക്ക് പോലും മുക്തി ലഭിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. പലരും പറയും, ഭഗവത്ഗീതയായിട്ട് നമ്മൾ ഇത് കൊടുക്കാനൊക്കെ ചെല്ലുമ്പോൾ പറയും ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ടെന്ന് പറയും. എവിടെ എന്താണ് എത്ര അധ്യായം ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ എവിടെ വെച്ചിരിക്കണ, അതെവിടെയോ നമ്മുടെ ഇതില് പൂജാമുറിയിൽ ഇരിക്കുന്നുണ്ട്, ഒരു ആ തുണി കൊണ്ട് പൊതിഞ്ഞ അത് അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയും. നമ്മളത് ഒന്ന് തുറന്നു നോക്കാൻ പോലും സാധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെയുള്ളവരാണ് നിർഭാഗ്യവാന്മാരാണ്. ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അതൊന്ന് കേൾക്കാൻ പോലും അവർക്ക് നേരില്ല. അങ്ങനെ ദുഷ്കൃതികൾ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരുടെ ആ ജ്ഞാനം, അറിവെല്ലാം നഷ്ടപ്പെട്ട് അവരൊരു മൂഢ സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. പിന്നെ ആരാണ്? ആസുര സ്വഭാവികൾ അഥവാ ആസുരം ഭാവം ആശ്രിതർ ആണ് 4ാമത്തെ ദുഷ്കൃതി. ഇവർ തികച്ചും നാസ്തികരാണ്. അവര് ഭഗവാനെ പറ്റി ചിന്തിക്കുമെന്ന് പോലും ഇല്ല. ഇനി 4 കൂട്ടര് പിന്നെ ഭഗവാനെ സ്മരിക്കുന്നവരും ഉണ്ട്. അവരൊന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ ശ്ലോകത്തിലുള്ളവര് 4 പേര് ഭഗവാനെ പറ്റി ചിന്തിക്കുന്ന പോലും ഇല്ല. ആരൊക്കെ? മൂഢന്മാര്, നരാധമന്മാര്, ആസുരർ. അതേപ്പറ്റി ചിന്തിക്കുന്നുണ്ട് ചിലരൊക്കെ. അതാരാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ആരൊക്കെയാണ്? ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഈ 4 തരത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നു. ആരൊക്കെ? ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ഭഗവാന് തന്നെ അറിയാം. ഓരോരുത്തര് അമ്പലത്തിൽ പോയാലും എവിടെ പോയാലും അല്ലെ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അറിയാതിരിക്കോ? ആരൊക്കെയാണ് അവര്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതാണ് 4 കൂട്ടര് ഭഗവാന് പിന്നെ വന്നിരിക്കുക. ദുഃഖിതൻ എന്ന് പറയുമ്പോ അയ്യോ കൃഷ്ണ എനിക്ക് ഒന്നുമില്ല, അപ്പൊ ഭയങ്കരമായിട്ട് ദുഃഖത്തിൽ അടിമപ്പെട്ടിട്ടെ. ധനകാംക്ഷി, ജീവിക്കാനായിട്ട് ഒന്നുമില്ല, എനിക്ക് പൈസ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ജിജ്ഞാസു, ഭഗവാൻ ആരാണെന്ന് അറിയണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നു, അമ്പലങ്ങൾ വന്ന് കയറുന്നു. അങ്ങനെയുള്ള ഒരു ജിജ്ഞാസു. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഇതെല്ലാം എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ, ഭഗവാൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ചേ അടങ്ങൂ എന്ന് വിചാരിച്ചുകൊണ്ട് വേദങ്ങളും ഇതെല്ലാം പഠിക്കുന്ന ജ്ഞാനി. അതാണിത്. അപ്പൊ ആരൊക്കെയാണ്? ആർത്തോ, അതായത് ദുഃഖിതൻ, ധനകാംക്ഷി, അർത്ഥാർത്ഥി, അർത്ഥം എന്ന് വെച്ചാൽ ധനം ആഗ്രഹിക്കുന്നവര്, ജിജ്ഞാസു, ഓരോന്ന് അറിയണം എന്നുള്ള താല്പര്യമുള്ളവര്, പിന്നെ
എല്ലാം അറിഞ്ഞ് ഭഗവാനെ എത്തിച്ചേരണം എന്നുള്ളൊരു ജ്ഞാനി. അങ്ങനെ കുറെ കഥകളുണ്ട്. അതാണ് ഇത് ഇവിടെ കാണിക്കുന്നത്. ആദ്യത്തെ കഥ ഒന്ന് നമുക്ക് സ്പീഡിൽ നോക്കാം ട്ടോ, സമയമുണ്ട്. അതായത് ഈ പ്രപഞ്ചത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെ അറിയാനായിട്ടുള്ളത് അങ്ങനെയാണ് അവര് അതില് വന്നു പറഞ്ഞത്. ഇവിടെ നോക്ക്, ഗജേന്ദ്രൻ. ആരായിരുന്നു ഗജേന്ദ്രൻ? ഗജേന്ദ്രൻ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു? ഇന്ദ്രദ്യുമ്നൻ എന്ന ഒരു വിഷ്ണു ഭക്തനായിരുന്നു. ആദ്യത്തെ കഥ ഒന്ന് നോക്കാം നമുക്ക്. ഇന്ദ്രദ്യുമ്നൻ എന്നൊരു വിഷ്ണു ഭക്തനായിരുന്നു ഗജേന്ദ്രൻ. അപ്പൊ വാർദ്ധക്യമൊക്കെ ആയപ്പോ അദ്ദേഹം ഇന്ദ്രദ്യുമ്നൻ രാജാവിന്റെ ആ രാജാവ് തപസ് ചെയ്യാനായിട്ട് പോയി. മലയ പർവ്വതത്തിലാണ് തപസ് ചെയ്യാൻ പോയത്. അവിടെ വന്നപ്പോള് അഗസ്ത്യ മുനി ആ പർവ്വതത്തിൽ എത്തി. അപ്പൊ ധ്യാനത്തിൽ ഇങ്ങനെ ധ്യാനനിരതനായിട്ടിരുന്നപ്പോ അഗസ്ത്യ മുനി വന്നത് അറിയാൻ സാധിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു? അങ്ങനെ ഒരു അനക്കവും ഇല്ലാണ്ട് ഇരിക്കണ കണ്ടപ്പോ അഗസ്ത്യ മുനിക്ക്, പണ്ടത്തെ മുനിമാരൊക്കെ അങ്ങനെയാണ്, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും. അപ്പൊ അവര് ബഹുമാനിച്ചില്ലെങ്കിൽ അവര് ത്രികാലജ്ഞാനികളാണ് ഒക്കെ ഉണ്ട്, പക്ഷെ ദേഷ്യമൊക്കെ കുറച്ച് പേർക്ക്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ ദുർവാസ മഹർഷി. അതുപോലെ അഗസ്ത്യ മുനിക്ക് ദേഷ്യം വന്നപ്പോ പറഞ്ഞ്, ഇവൻ ആരാന്ന് ചോദിച്ചോണ്ട് ആനയായി തീരട്ടെ എന്ന് ശപിച്ചു. ഉടനെ രാജാവ് പെട്ടെന്ന് ശാപം കേട്ടപ്പോഴാണ് രാജാവ് പെട്ടെന്ന് ധ്യാനത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നിട്ട് രാജാവ് മാപ്പ് ചോദിച്ചു. മുനി, ഞാൻ അറിയാതെ ധ്യാനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു, അതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് അപേക്ഷിച്ചപ്പോൾ ശരി, എന്നാ കുറെ കാലം കഴിയുമ്പോൾ നീ ഭഗവാൻ തന്നെ വന്ന് നിനക്ക് ശാപം മോക്ഷം തരും എന്ന് പറഞ്ഞ് അങ്ങനെ അപ്പൊ തന്നെ പിന്നത്തെ ജന്മത്തില് രാജാവ് ആരായി മാറി? ആനയുടെ രൂപം പൂണ്ട്. അത് ഗജേന്ദ്രൻ. ആ രാജാവായിരുന്നല്ലോ, അപ്പൊ ആനകളുടെ രാജനായി തീർന്നു, ഗജേന്ദ്രനായി. അങ്ങനെ അദ്ദേഹം ത്രികുട പർവ്വതത്തില് ആ തടാകത്തില് മറ്റ് പിടിയാനകളുമായി ഇങ്ങനെ കളിച്ചുല്ലസിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾക്ക് അറിയാം, ജീവാത്മാക്കൾക്ക് കഴിഞ്ഞു പോയ ജന്മത്തെക്കുറിച്ച് ശരിക്കും ഓർമ്മയില്ല. പക്ഷെ ഏറ്റവും ഭഗവാന്റെ അത്രയും കാരുണ്യമുള്ളവര്, സത്വഗുണത്തിലുള്ളവർക്കൊക്കെ ചിലവർക്ക് അടുത്ത ജന്മം വരുമ്പോഴും അതൊക്കെ ഓർമ്മ വരുന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിലും ഇതിലൊക്കെ ഉണ്ട്. ഒരു ശ്രീ എം എന്ന് അടിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അദ്ദേഹത്തിന്റെ മുൻകാലത്തെ എല്ലാ കാര്യങ്ങളും മുൻ ജന്മങ്ങള് ഒക്കെ അറിയണം. ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരാള് അദ്ദേഹത്തിന് അറിയാൻ പറ്റും. അപ്പൊ യൂട്യൂബിലൊക്കെ ഇങ്ങനെ അടിച്ചു നോക്കിയാൽ ശ്രീ എം എന്ന് അടിച്ചാൽ തന്നെ നമുക്ക് കാണാം അദ്ദേഹത്തിന്റെ കഥയൊക്കെ. അപ്പൊ അതുപോലെ ഈ ഇന്ദ്രദ്യുമ്നൻ രാജാവ് ഗജേന്ദ്രനായി മാറി. അങ്ങനെ അദ്ദേഹം ശ്രീകുട പർവ്വതത്തില് വന്ന് പിടിയാനകളുമായി രസിച്ച് കളിക്കാനായിട്ട് വെള്ളത്തിൽ വരികയാണ്. അപ്പൊ അവിടെ വേറൊരാളും കൂടി ശാപം കിട്ടിയ ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേരാണ് ദേവലൻ എന്ന് പറഞ്ഞ ഒരു മുനി തപസ് ചെയ്തിരുന്നു. അവിടെ ദേവലൻ എന്ന് പറഞ്ഞ മുനി തപസ് ചെയ്തിരുന്നു ഈ തടാകത്തില്. ആ തടാകത്തിൽ അപ്പൊ കുഹു എന്ന് പറഞ്ഞ ഒരു ഗന്ധർവൻ വന്ന് ആ തടാകത്തിലെ അപ്സര കന്യകളുമായി കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് വിളയാട്ടം തുടങ്ങിയപ്പോ ദേവല മുനി കോപിച്ചിട്ട് ഈ ഗന്ധർവനെ ശപിച്ചു. ആ ഗന്ധർവൻ ആരായിട്ട് തീർന്നു? ഒരു മുതലയായിട്ട് മാറി. ഹുഹു എന്ന ഗന്ധർവൻ മുതലയായിട്ട് മാറിയിട്ട് ഈ തടാകത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ തടാകത്തിലാണ് അപ്പൊ രണ്ടുപേര് ശാപം കിട്ടിയവര്. ഇപ്പൊ ശാപം കിട്ടിയ നമ്മുടെ ഗജേന്ദ്രൻ അപ്പൊ തന്നെ വന്നിട്ടുള്ളൂ. പക്ഷെ ഈ തടാകത്തിൽ ആദ്യം കിടക്കുന്നത് ആരാണ്? ഹുഹു എന്ന ഗന്ധർവൻ ശാപം കിട്ടിയിട്ട് മുതലയായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗജേന്ദ്രൻ ആ തടാകത്തിൽ വന്ന് പിടിയാനകളോടൊപ്പം വെള്ളം കുടിക്കാനും കളിക്കാനും അങ്ങനെ കുറെ കളിച്ച് ക്ഷീണിച്ച് അവിടെയുള്ള താമരപ്പൂക്കളും ഒക്കെ ചവിട്ടി മെതിച്ച് എല്ലാതുമായിട്ട് ആർത്തുല്ലസിച്ച് കളിച്ച് രസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹുഹു എന്ന് പറഞ്ഞ ഗന്ധർവൻ എന്ത് ചെയ്തു? മുതലയായിട്ടും ആ മുതല ഗജേന്ദ്രന്റെ കാലിൽ കടന്നു പിടിച്ചു. അങ്ങനെ ആ കാലിൽ പിടികൂടിയിട്ട് വലിച്ചിഴച്ച് എല്ലാ കൂട്ടുകാരും ഒക്കെ കുറെ ശ്രമിച്ചു നോക്കി ഗജേന്ദ്രനെ കരകയറ്റാനായിട്ട്. പക്ഷെ ഒരു രക്ഷയില്ല. ഗജേന്ദ്രൻ ആഴങ്ങളിലേക്ക് ഇങ്ങോട്ട് പോവുകയാണ്. തളർന്നൊടിഞ്ഞ് അതേവരെ ഉണ്ടായ സന്തോഷവും എല്ലാ അഹങ്കാരവും എല്ലാതും തീർന്ന് അങ്ങനെ മുതലേ പിടിപിടിക്കാനൊക്കെ നോക്കി അവസാനം തന്റെ കൂടെയുള്ള ഏറ്റവും കൂടെയുള്ള അടുത്തുള്ള പിടിയാന അടക്കം മൂപ്പരെ വിട്ട് പോയി. അപ്പൊ ആരുമില്ല രക്ഷ. ഇടയ്ക്ക് ഓരോ ആനകൾ വന്ന് എത്തി നോക്കിയിരുന്ന് കുറച്ചു നാൾ കഴിഞ്ഞപ്പോ അവരും എത്തി നോക്കാതെ. അപ്പൊ എന്ത് ചെയ്തു? ആരുമില്ലാത്ത മതിൽ ക്ഷീണിതനായിട്ട് നിരാലംബനായിട്ട്
ഈ മുതലയുടെ പല്ലിന്റെ ഇടയിൽ കോർത്തിരിക്കണ കാല് വേദനിച്ചു തുടങ്ങി. അപ്പൊ ആനയ്ക്ക് മനസ്സിലായി ആരും എന്നെ രക്ഷിക്കാനുള്ള ഇല്ലാത്ത അവസ്ഥയാണെന്ന്. പറഞ്ഞപ്പോ ഭഗവാനെ ഓർത്തപ്പോഴേ തന്റെ പൂർവജന്മം അദ്ദേഹത്തിന് ഓർമ്മ വന്ന ഉടനെ നോക്കിയപ്പോ അവിടെ ഒരു താമരപ്പൂ, താൻ എല്ലാ താമരകളും ചവിട്ടി മതിച്ചിരുന്നു. അതിൽ നിന്നൊരു താമരപ്പൂ എടുത്തിട്ട് ഉടനെ ഭഗവാനെ പ്രാർത്ഥിച്ച വഴിക്ക് ഗരുഡാരൂഢനായി ഭഗവാൻ അവിടെ എത്തി. ആ താമരപ്പൂ വാങ്ങിച്ചു. എന്നിട്ട് നോക്കിയപ്പോഴേ ഹുഹു കാലിൽ പിടിച്ചിരിക്കണം. അതായത് ഒരു ഭക്തനാണ്, തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തനെ പിടിച്ചിരിക്കുന്ന മുതലയ്ക്കാണ് ആദ്യം തന്നെ ശാപമോക്ഷം കൊടുത്തത്. സുദർശന ചക്രം കൊണ്ട് മുതലയെ കഴുത്തറുത്തു. ഉടനെ മുതല ഗന്ധർവനായി മാറി ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് പോയി, ഗന്ധർവ ലോകത്തേക്ക് പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഗജേന്ദ്രന് ശാപമോക്ഷം കൊടുത്ത് ഗജേന്ദ്രനെ കൊണ്ടുപോയി. അപ്പൊ എന്താണ് അതില് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഭക്തന് എന്റെ കാല് പിടിച്ചിരിക്കുകയാണ്. കാല് പിടിച്ച ആള് ഭഗവാൻ ആദ്യം തന്നെ രക്ഷിക്കുന്നു. അപ്പൊ നമ്മള് ദാസാനുദാസാണ് വേണ്ടത്. ഭഗവാന്റെ ഭക്തന്റെ എത്രയാണോ പിന്നിലേക്ക് പോണത് അത്രയും നമ്മൾക്ക് ഇത് കൂടുതൽ ഭഗവാൻ നമ്മളെ സ്നേഹിക്കുകയാണ് ചെയ്തത്. അത് കാണിക്കണേണ് ഈ കഥ. അപ്പൊ സ്പീഡിന് പറഞ്ഞു പോണ കുറെ കഥകൾ ഈ അധ്യായത്തിലുണ്ട്. അപ്പൊ ഇതിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന്റെ കഥയാണ്. അപ്പൊ ഇത് ദുഃഖിതനായിട്ട്, ആർത്തോ എന്നുള്ളതിന് ദുഃഖിതൻ ഭഗവാന്, അതിനുദാഹരണമായിട്ടാണ് ഗജേന്ദ്രന്റെ കഥ. ഇവിടെ ആർത്തോ തന്നെയാണ്. നമ്മുടെ ദ്രൗപദി 5 ഭർത്താക്കന്മാര് തലകുമ്പിട്ടിരിക്കുകയാണ്. കൗരവസഭയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ട് വസ്ത്രാക്ഷേപം നടത്തുന്ന സമയത്ത് നിരാലംബയായിട്ട് ഭഗവാനെ സ്തുതിച്ച മാത്രയില് ഭഗവാൻ വന്ന് വസ്ത്രം കൊടുക്കണേന്. അതും ആർത്തോ എന്നുള്ളതിന് ഒരു ഉദാഹരണമായിട്ട് പറയാണ്. ഇനി അടുത്തത് എന്താണ് പറയണത്? ഇവിടെ വ്യാസഭഗവാന്റെ ഭാര്യയാണ് വാത്തികയുടെ ഇത് നമ്മുടെ ശുഗബ്രഹ്മർഷി 16 കൊല്ലം വാത്തികയുടെ ഗർഭത്തിലിരുന്നു. പുറത്തു വരാൻ മടി കാണിച്ചിട്ട്. എന്താണ് അത്? അതീന്ദ്രിയ ജ്ഞാനമുള്ള ശുഗബ്രഹ്മർഷിയാണ് ദേവലോകത്തെ അല്ലെങ്കിൽ അതീന്ദ്രിയ ലോകത്തിലെ ശുഗ തത്തയാണ് മനുഷ്യ ജീവാത്മാവായിട്ട് വാത്തികയുടെ ഗർഭത്തിലുള്ളത്. അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങനെ പുറത്തു വരുന്നില്ല. പുറത്തു വന്നാലും മായ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വരാതെ ഇരിക്കുകയാണ്. അവസാനം ബുദ്ധിമുട്ടായപ്പോള് വ്യാസഭഗവാൻ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ വന്ന് ഉറപ്പ് കൊടുക്കണം, നിന്നെ ഞാൻ മായയിൽ പെടാതെ നീ രക്ഷിക്കും, നീ പുറത്ത് വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് 16 വയസ്സ് ആവുമ്പോള് നമ്മുടെ ശുഗബ്രഹ്മർഷിയായിട്ട് പുറത്തു വരാൻ അതീന്ദ്രിയ ജ്ഞാനത്തോടുകൂടി പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇവിടെ പരീക്ഷിത മഹാരാജാവിന് ശുഗബ്രഹ്മർഷി കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അത് ജിജ്ഞാസു ആയിട്ട് കഥകളൊക്കെ കേൾക്കണതിനെ പറ്റിയുള്ള കഥ. അടുത്തത് ഇതേതാന്നറിയാലോ? ചെറിയ കുട്ടി, എന്റെ പേരൊന്ന് പറഞ്ഞേ. ഉറങ്ങി എല്ലാരും, കഥ കേട്ട് ഉറങ്ങി പോകുകയും. ആരാണത്? ധ്രുവ മഹാരാജാവാണോ? ധ്രുവ മഹാരാജാവ്. ധ്രുവ മഹാരാജാവ് എന്താ ഇതായിരിക്കുന്നത്? ധ്രുവ മഹാരാജാവ് ആരായിരുന്നു? എന്താണ് ധ്രുവൻ? ശ്രീകൃഷ്ണ ഒരു മിനിറ്റ്. ഉത്താനപാദ മഹാരാജാവിന്റെ മഹാരാജാവിന്റെ മകനായിട്ട് അവസാനം സുരുചിയുടെ മോനെ മടിയിലിരുത്തിയാൽ മതി. സുനീതിയുടെ മകനായിട്ടുള്ള ധ്രുവനെ മടിയിലിരുത്തുന്നതില് അമ്മ തടഞ്ഞു, സുരുചി തടഞ്ഞു. അപ്പോഴെന്തായി? അവന് ഭയങ്കര വിഷമായി. അങ്ങനെ പറഞ്ഞു, നീ എൻ്റെ ഗർഭത്തില് വന്ന് പിറക്കായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ അച്ഛൻ്റെ മടിയിലിരിക്കാനും ഈ സ്വത്തിനൊക്കെ അധികാരമുണ്ട്. അതല്ലാത്തത് കൊണ്ട് നിനക്ക് ഇതിനൊന്നും അധികാരമില്ല. നീ പോയി നിന്റേതായ വഴിക്ക് സ്വത്തൊക്കെ. അപ്പൊ ഇവന് 5 വയസ്സുള്ളൂ. അവന് ഭയങ്കര വിഷമം തോന്നിയല്ലേ. അപ്പൊ എന്ത് ചെയ്തു?
പോയി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറയും. അതായത് അമ്മയുടെ അടുത്ത് വന്ന് കംപ്ലൈന്റ് പറയും, അമ്മ ഇങ്ങനെ ചെറിയമ്മ എന്നോട് ഇന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞ നീ ഒരു കാര്യം ചെയ്യ്, ചെറിയമ്മ പറഞ്ഞതുപോലെ നീ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ധ്രുവൻ പോയി ഭഗവാനിന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നാരദ മഹർഷി കാണും. നാരദ മഹർഷി പറയും, അയ്യോ നീ കൊച്ചുകുട്ടിയാണ്, നീ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അപ്പൊ അതുകൊണ്ട് കൊച്ചുകുട്ടിയല്ലേ, നിന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ പറഞ്ഞു, ഇല്ല എന്നെ കൊണ്ട് പറ്റും. അത്രയും ദൃഢനിശ്ചയത്തോടു കൂടി പോകുമ്പോ ആര് പറഞ്ഞു, നമ്മുടെ നാരദ മഹർഷി പറഞ്ഞു, ശരി നീ ഹരിവനത്തിൽ പോയിട്ട് അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളതാണ്, അവിടെ പോയി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കഠിന തപസ്സിൽ 5 വയസ്സായ ഒരു കുട്ടി ഒറ്റക്കാലിൽ നിന്ന് കഠിന തപസ്സിൽ ഏർപ്പെട്ടിട്ട് വെള്ളം പോലും ഉണക്കിയിലകൾ ഭക്ഷിച്ചു. അത് കഴിഞ്ഞ് വെള്ളം പോലും ഭക്ഷ്യാതെയൊക്കെ ആയപ്പോൾ ദേവലോകത്തിൽ വരെ ചൂടെത്തി തുടങ്ങി ഈ തപശ്ചര്യയുടെ. അപ്പോഴെന്ത് ചെയ്യും, ഭഗവാനെ തന്നെ അവര് പ്രാപിക്കും. എന്നിട്ട് പിന്നെ ഭഗവാൻ ഇവിടെ ധ്രുവന്റെ മുന്നില് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും. അപ്പൊ വന്നപ്പോള് എന്താണ്, ഒന്നും ചോദിക്കാനായിട്ടുള്ള ഒരു മനസ്സ് പോലും ആ കുട്ടിക്ക് ഇല്ല. 5 വയസ്സായിട്ടുള്ള കുട്ടിയല്ലേ. അപ്പൊ എന്ത് ചെയ്യുന്നു, ശംഖ് എടുത്തിട്ട് അവന്റെ കവളിയിൽ ഒന്ന് ഉരസി കൊടുക്കും. അതോടുകൂടി വാഗ്ദേവത അവനെ കൊണ്ട് കീർത്തിക്കാനും, അതാണ് ധ്രുവ കീർത്തനൊക്കെ ഉണ്ട്, ആ ധ്രുവസ്തുതി, അത് കീർത്തിച്ച് ഭഗവാന്റെ കാരുണ്യം കിട്ടിയിട്ട് ഇതെല്ലാതും പറയുമ്പോള് അവൻ ധനം ആണ് ആദ്യം ചോദിച്ചത്. ധനത്തിന് വേണ്ടിയാണ് അവൻ ആദ്യം അതായത് അച്ഛനെ പോലെ ഉള്ള അത്രയും ധനം കിട്ടി വന്നാലാണ് ചെറിയമ്മ ഇവന് സ്ഥാനം കൊടുക്കുള്ളൂ എന്നറിഞ്ഞപ്പോള് ധനത്തിന് വേണ്ടിയാണ്. അതാണ് അർത്ഥാർത്ഥി എന്ന് പറയുന്നത്. പക്ഷെ ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായത് ഈ ഒന്നല്ല, അവന്റെ മനസ്സ് നിറയെ സന്തോഷമാണായത്. അപ്പൊ ഇതൊന്നും ഞാൻ ആഗ്രഹിക്കരുതായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാന് അവന്റെ മനസ്സ് മനസ്സിലായിട്ട് ധ്രുവലോകം തന്നെ ഭഗവാൻ ധ്രുവന് കൊടുത്തതാണത്. പിന്നെ അടുത്തത് ഇവിടെ ബാലിനെ കൊണ്ടുവന്ന് സുഗ്രീവൻ അല്ലെ, ബാലി സുഗ്രീവന്മാര് അവര് തമ്മില് പിണക്കായിരുന്നു. അപ്പൊ അത് കാരണം നമ്മുടെ ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിയോട് പറയാണ്, ബാലിയുമായിട്ട് സഖ്യം ചേർന്ന് കഴിഞ്ഞാല് നമ്മളെ ലങ്ക ആക്രമിക്കാനുള്ള സഹായം ബാലി ചെയ്തു തരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവനെ സഹായിക്കാൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം തിരിച്ചു മേടിച്ചു കൊടുക്കണം എന്ന് പറയുന്നുള്ള ഒരു കഥയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ശ്രീരാമനും ലക്ഷ്മണനും ഭക്തനും കൂടിയുള്ള ആ കഥയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ സഖ്യം ചെയ്യാണ്. അതും അർത്ഥാർത്ഥിക്ക് ഉദാഹരണമാണ്. ഇവിടെ നൈമിഷാരണ്യത്തില് എല്ലാ മുനിമാരും ഒത്തുചേർന്ന് ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ പലതരത്തില് 4 വിധത്തിലുള്ള അവര് ഭഗവാനെ ആരാധിക്കുന്നു പറയുന്ന, കീർത്തിക്കുന്നു പറയുന്ന അവരെ പറ്റിയുള്ള കഥയാണ്. ഹരികൃഷ്ണ 19 സമയം പോയിട്ടാ. ഹരികൃഷ്ണ. ബഹൂനാം ജന്മനാം മന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. ഹരികൃഷ്ണ, ഇത്തിരി നേരം വൈകണോണ്ട് കുഴപ്പമില്ലല്ലോ. മാതാജി ഒരു കുഴപ്പമില്ല. ഇല്ല. ബഹൂനാം ജന്മനാം മന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. എന്താണ്, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനവാനായ വ്യക്തി നാം സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ പറയാണ്, അതായത് 84 ലക്ഷം യോനികളിലൂടെ കടന്നു പോയിട്ടാണ് നമ്മൾ അവസാനം മനസ്സിലാക്കുന്നത് എല്ലാത്തിനും കാരണം ഭഗവാനാണെന്ന് മനസ്സിലാക്കി ഭഗവാന് ശരണം പ്രാപിക്കുന്നു. ഗോപികമാരുടെ മനസ്സാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. വൃന്ദാവനത്തിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്രകാരമുള്ള മഹാത്മാക്കളെ വളരെ വിരളമാണ്, വളരെ കുറച്ച് പേർ മാത്രം ഉണ്ടായിരിക്കുള്ളൂ. അടുത്ത ശ്ലോകം നോക്കാം. കാമൈസ്തൈസർ ഹൃദജ്ഞാന പ്രപദ്യന്തേന്യ ദേവദാഹ തം തം നിയമമാസ്തായ പ്രകൃത്യാനിയതാസ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. നമുക്ക് ഭൗതിക സുഖമൊക്കെ വേണമെന്ന് വിചാരിച്ച് ശിവനെയും ബ്രഹ്മാവിനെയും ദേവികളെയും ഒക്കെ വേണം, എനിക്ക് ഇന്നതൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഓരോ പുഷ്പാഞ്ജലി കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ പൂജ നടത്തി ഈ പൂജ നടത്തുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മള്
ദേവന്മാരെ അടുത്ത് പോയി എല്ലാ വെള്ളിയാഴ്ച വ്രതം വ്യാഴാഴ്ച വ്രതം അങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെല്ലാം നമ്മളുടെ ഭൗതികമായ സുഖത്തിന് വേണ്ടി കാളി പൂജ, അത് ഓരോ മൃഗങ്ങളെ ഇത് കൊടുക്കല്, ബലി കൊടുക്കല്, അങ്ങനെയൊക്കെ പലതരം പൂജകൾ നടത്തുന്നത് ഭൗതിക അഭിലാഷങ്ങള് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് ദേവന്മാരുടെ അടുത്ത് പോയി ഇങ്ങനെയൊക്കെ ആരാധിക്കുന്നത്. അന്തബന്ധുഫലത്തേഷാം തദ്വത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമഭി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും എത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരും ജീവാത്മാക്കൾ തന്നെയാണ്. അവരൊക്കെ കുറെ പുണ്യം നേടിയത് കൊണ്ടാണ് ആ പദവിയിലെത്തി നിൽക്കുന്നത്. അവരുടെ പുണ്യമൊക്കെ തീർന്നു കഴിയുമ്പോൾ അവർ വീണ്ടും ഈ ലോകത്തില് ഭൗതിക ലോകത്തില് എത്തും. അപ്പൊ അതേസമയം ഭക്തന്മാര് എവിടെയാണ്? ഭഗവാന്റെ ഭക്തന്മാര് പരമോന്നതമായ എൻ്റെ ധാമത്തിൽ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ, അതാണ് പറയണത്. എന്താണ്? ശുദ്ധ ഭക്ത ഗുണത്തിൽ എത്തിയാണ്. അത് സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ആ ദേവന്മാര് തരണത് നമ്മൾ എന്താണ് ചോദിക്കുന്നത് അത് മാത്രം. അതേസമയം ഭക്തനാണെന്നുണ്ടെങ്കിൽ ഭക്തിയോടുകൂടി ഭഗവാനെ ഒന്നും വേണ്ട കൃഷ്ണ, നിന്റെ പാതാരവിന്ദങ്ങളിൽ എന്നെ ഒന്ന് ചേർത്ത് വെച്ചാൽ മതി, അല്ലെ എൻ്റെ മനസ്സ് നിന്നിലൊന്ന് ചേർത്ത് വെക്കണം, എൻ്റെ മനസ്സിലൊന്ന് വിളയാടി നിൽക്കണം, ഇത് മാത്രം പറഞ്ഞാല് നമ്മുടെ ഭൗതിക ഐശ്വര്യങ്ങളും ഭൗതിക ആവശ്യങ്ങളും എല്ലാം ഭഗവാനെ ഏറ്റെടുക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഭഗവാൻ അങ്ങോട്ട് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾക്ക് ആ വരദാനങ്ങൾക്ക് എണ്ണമില്ല. കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. വന്നിട്ട് സുദാമ വന്നിട്ട് ഭഗവാനോട്, ഭാര്യയുടെ നിർബന്ധം കൊണ്ടാണ് സുദാമ ഭഗവാന്റെ അടുത്ത് വന്നത്. ഭഗവാനെ കണ്ടപ്പോ ഒന്നും ചോദിച്ചില്ല. പക്ഷെ തിരിച്ചു ചെന്നപ്പോഴത്തേനും എല്ലാം മാളികയും എല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു പോയി. അപ്പൊ അതുപോലെയാണ് നമ്മൾ ചോദിക്കേണ്ട, ഭഗവാനെ ഒന്ന് നമ്മൾ ചേർത്ത് പിടിച്ചാൽ മതി. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നഭിജാനാദി ലോകോ മാമ അജം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എൻ്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു, തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാൻ എങ്ങനെയുള്ള ആളാണ്? അജനാണ്, അവ്യയനാണ്, ഒരു വ്യയവും ഒന്നും ചുതി പറ്റാത്തവൻ, അച്യുതനാണ്. അതുകൊണ്ട് അതൊന്നും ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ പ്രത്യക്ഷനാവില്ല. അപ്പൊ യോഗമായ അവര് ഭൗതികമായുണ്ട്, യോഗമായുണ്ട്. യോഗമായ ഒരു കർട്ടൻ പോലെ ഭഗവാനെ മാറ്റി നിർത്തുന്നു. ഹരേ കൃഷ്ണ. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം ത്വവേദ ന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാനെ അറിയാൻ ആർക്കും സാധിക്കുന്നില്ല. പണ്ടുണ്ടായതാണ് ഇന്ന് സംഭവിക്കുന്ന, മേലിൽ വരാമെന്ന് എല്ലാം അറിയാം. എല്ലാവരുടെയും ഉള്ളില് പരമപുരുഷനായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മുടെ എത്ര ജന്മം നമ്മൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം ഭഗവാൻ അറിയാം. പക്ഷെ ഭഗവാനെ നമുക്ക് മനസ്സിലാവണില്ല. ഇനി നോക്കാം. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. പൂർവ്വജന്മങ്ങളിലും നമ്മൾ പല ജന്മങ്ങൾ, ഇപ്പം പറഞ്ഞില്ലേ 84 ലക്ഷം യോനികളിലൂടെ കടന്നു വന്നിട്ടാണ് നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടിയിരിക്കണം. അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങൾ കൂടി വരുമ്പോൾ എന്താവും? നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടും. ഒരു ഗൃഹത്തിൽ നമുക്ക് ജനനം കിട്ടിയെന്ന് വരും. അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ലോകത്തില് എത്തിപ്പെടാൻ സാധിക്കും. അതിനെന്ത് വേണം? ശ്രദ്ധ, ദൃഢനിശ്ചയം. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മൾ പറയേണ്ട ശ്രദ്ധ വേണം, ദൃഢനിശ്ചയത്തോടെ. സാധിഭൂതാദിദൈവം മാം സാധി യജ്ഞം ച യേ വിദുഃ പ്രയാണകാലേ പിച്ച മാം
തേവിദുർയുക്ത ചേതസഹ, എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇനി നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ കബവും പിത്തവും ഒക്കെ നിറഞ്ഞിട്ട് നമുക്ക് ഭഗവാനെ ഒന്ന് നാമം ചൊല്ലാൻ പോലും ഇതില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനോട് പറയുക, എപ്പോഴേ പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് അന്ന് ചിലപ്പോൾ ബോധമൊന്നും ഉണ്ടാവില്ല, എൻ്റെ കൂടെ നീ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഭഗവാൻ നമ്മളെ ഓർക്കുന്ന പറയുന്നത്. പുലർത്തുക ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് നമ്മള് ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാല് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ടുള്ളൊരു ബോധം നമ്മൾക്ക് തരും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ജയ് ഗുരുദേവ് നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഭഗവാന്റെ പാദങ്ങളിൽ സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം, അല്ലെന്നുണ്ടെങ്കിൽ എന്റെ തെറ്റുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ്, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. നന്നായി മനസ്സിലായി മാതാജി. നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ നാളെ നിങ്ങളുടെ മാതാജി വരുണ്ടാ, ക്ഷമിക്കുക. ഇന്ന് പെട്ടെന്ന് മാതാജിക്ക് പെട്ടെന്ന് ഒരു അർജന്റ് ആയതുകൊണ്ട് പോയതാണ്. അപ്പൊ അടുത്ത ക്ലാസ്സില് നിങ്ങൾക്ക് നിങ്ങളുടെ മാതാജി തന്നെ വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളത്തെ പാരായണത്തിന് ആരാണുള്ളത്? ഹരേ കൃഷ്ണ. നാളെ പാരായണം, ശ്ലോക പാരായണം വിവർത്തനത്തിന് ആരാണുള്ളത്? ഹരേ കൃഷ്ണ മാതാജി. ആരും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എഴുതി സരോജിനി മാതാജി, എന്താണ് പാരായണം? വിവർത്തനമോ? പാരായണം ചെയ്യാം. ശ്ലോകം പാരായണം ചെയ്യാം മാതാജി. ഞാൻ വിവർത്തനം വായിച്ചോളാം മാതാജി. സരോജിനി മാതാജിയാണോ? ഹരേ കൃഷ്ണ മാതാജി. സരോജിനി മാതാജിയാണോ ശ്ലോക പാരായണം? ചൊല്ലിക്കോളാം. ശ്ലോക പാരായണം ചെയ്യാം. ഓക്കെ. വിവർത്തനം ആരാ മാതാജി? രത്ന മാതാജി. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. മാതാജി അറ്റൻഡൻസ് വന്നിട്ടില്ലല്ലോ. അറ്റൻഡൻസ് ഒരു 10 പ്രാവശ്യം അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് മാതാജി. ഇനി ഒന്നുകൂടി പല പ്രാവശ്യം അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. അഗെയിൻ ഒന്നുകൂടി ഇട്ടിട്ടുണ്ട്. നിറയെ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് മാതാജി. നിറയെ പ്രാവശ്യം അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് നമ്മള്. എത്ര പ്രാവശ്യം വേണേലും തരാം. എത്ര പ്രാവശ്യം വേണേലും. ഇപ്പൊ വന്നോ മാതാജി? ഇല്ല, നേരത്തെ ഒരു 10 പ്രാവശ്യം ഇട്ടിട്ടുണ്ട് മാതാജി. നമ്മളൊരു 10 നിമിഷം കഴിയുന്ന മാതാജി. എത്ര പ്രാവശ്യം വേണേലും ഇട്ട് തരാം മാതാജി, ഒരു കുഴപ്പമില്ല. ഉച്ചക്ക് പോയിരിക്കും. അയ്യോ, ഇന്നലെ പറഞ്ഞല്ലോ രാവിലെ പണിക്കാരെല്ലാം പോകണം. അതെ, എന്നോട് പറഞ്ഞു ഞാൻ പോകോടിന്ന്. അത് അങ്ങോട്ടും ഇങ്ങോട്ട് ഓടാൻ മനസ്സിലായിരിക്കും. വയ്യ പോയിരിക്കോ പിന്നെ പോയി. ഹരേ കൃഷ്ണ മാതാജി. ലീവ് ചെയ്തോട്ടെ? ലീവ് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സ്റ്റോപ്പ് ചെയ്യാം ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ.